ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ഔഷധ സസ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഇത് ആടലോടകം എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ വലിയ ആടലോടകം ഉണ്ട്, ചെറിയ ആടലോടകം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞ നീര് നല്ല കഫക്കെട്ടിന്, അതുപോലെ തന്നെ നല്ല ചുമ, ഇതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ തണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇതാണ് ഇതിൻ്റെ തണ്ട്, ഇങ്ങനെയായിരിക്കും. ഇതിൻ്റെ ഇല ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇത് വലിയ ആടലോടകം ഉണ്ട്, ചെറിയ ആടലോടകം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ആടലോടകത്തിൻ്റെ ഇലയാണ് അപ്പോൾ നമുക്ക് മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ചെറിയ ഇലയായിരിക്കും. ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ ഇലയായിരിക്കും. നമ്മൾക്കിങ്ങനെ വിട്ടുമാറാത്ത അങ്ങനെ കഫക്കെട്ട് വല്ലാതെ ഇങ്ങനെ എത്രയായാലും ചുമച്ചാലും പുറത്ത് പോവാതെ അങ്ങനെ കെട്ടി നിൽക്കുന്ന കഫമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുക. പലർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു സംഭവമാണിത്. അപ്പോൾ അത് എങ്ങനെയാണ് ഇല വാട്ടിപ്പിഴിഞ്ഞിട്ട് നീരെടുക്കുക എന്നൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അത് ഈ ഇലയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് കഴുകിയെടുത്തിട്ട് ഒരു തുണി കൊണ്ട് ഒന്ന് ഒപ്പിയെടുക്കുക, വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പിടി ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തേക്ക് ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ടവൽ കൊണ്ട് അതിൻ്റെ മീതുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. ഇനി ഇത് ആവി കയറ്റിയെടുക്കണം. ഇത് നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഏതിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക. എന്നിട്ട് മീതുള്ള തട്ട് വയ്ക്കുക. ഇത് വെള്ളമായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇല വാട്ടിയെടുക്കുമ്പോൾ ഇത് വെള്ളമായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. അത്രയേ ഉള്ളൂ. ആവി കയറ്റിയെടുക്കണം. അപ്പോൾ വെള്ളം തിള വന്നതിന് ശേഷം ഇത് മീതത്തെ തട്ടിൽ വെച്ച് കൊടുത്തിട്ട് അടച്ചു വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് ഒരു 7-8 മിനിറ്റ് മതിയാവും കേട്ടോ. നന്നായിട്ട് വാടി വരണം. നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇല ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ചില ഭാഗത്ത് അതിൻ്റെ ആവി ശരിക്കും തട്ടുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആവി തട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. പിന്നെ ശ്രദ്ധിക്കുക, ഇത് വെള്ളത്തിൽ ഇട്ടിട്ടൊന്നും വേവിക്കരുത് കേട്ടോ. ഇത് ആവിയിൽ വാട്ടിയെടുക്കുക വേണ്ടത്. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തും അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ നല്ല വല്ലാതെ കഫക്കെട്ട് ഇങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഇത് വാട്ടി പിഴിഞ്ഞിട്ടാണ് കൊടുത്തിരുന്നത്. അങ്ങനെ മറ്റുള്ള മരുന്നുകളൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ വേറെ മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. സൈഡ് എഫക്റ്റ് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ആസ്തമ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതാവുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. വീട്ടിൽ നമ്മൾ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ഇങ്ങനെ കഫക്കെട്ട്, അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമ, ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഒരു 7-8 മിനിറ്റ് മതിയാവും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തണുക്കണം. വല്ലാതെ ചൂടുണ്ടെങ്കിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് സാധാരണ എൻ്റെ അമ്മയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് എടുത്തിട്ടാണ് ഞങ്ങൾക്കൊക്കെ തന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അത് ഇങ്ങനെ കയ്യിലിട്ട് ഞെരടി എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ ഞെരടി പിഴിഞ്ഞിട്ട് എടുത്ത ജ്യൂസാണത്. ഇതേപോലെ ഉരകല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ജ്യൂസ് പിഴിഞ്ഞെടുത്താൽ മതി. ഇനി ഇത് ഇതേപോലെ 2 നേരമായിട്ടും കഴിക്കാം, പലവട്ടമായിട്ടും കഴിക്കാം. പലവട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദിവസത്തിൽ കുറച്ചായിട്ട് കഴിക്കാം. അത്രയാണ്, അതിനാണ് പലവട്ടം എന്ന് പറയുക. അല്ലെങ്കിൽ 2 നേരമായിട്ടും കഴിക്കാം. ഇത് കുറച്ച് കയ്പുള്ള കാരണം ഇത് തേൻ ചേർത്തിട്ട് കഴിക്കാം. അപ്പം കയ്പ് പ്രശ്നമില്ലാത്തവർക്ക് തേൻ ചേർക്കാതെ കുടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്. കുറച്ച് തേൻ ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ചുമയ്ക്കൊക്കെ വളരെ ഇഫക്റ്റീവാണ് കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു സംഭവമാണത്. ഞാൻ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ, അതായത് കുറച്ച് മുതിർന്ന കുട്ടികൾക്കാണ് കൊടുക്കുന്നതിൽ ഇതിൽ കാണിച്ച പോലെ ഇത്രയും എടുത്തിട്ട് പല വട്ടമായിട്ട് കൊടുക്കുക. ഒരു ദിവസത്തിൽ തന്നെ പല പ്രാവശ്യമായിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 2 നേരമായിട്ടും കഴിക്കാം. അതുപോലെ തന്നെ എത്ര ചെറിയ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കുക കേട്ടോ. അവർക്കാവുമ്പോൾ ഇങ്ങനെ ഓരോ ഡ്രോപ്പ് നമ്മൾ വായിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ നാവിൽ ഇങ്ങനെ തൊടിയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എത്ര മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ചുമയൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നമ്മുടെ വേലിക്കരികിലൊക്കെ വളർത്താൻ പറ്റും, ചെടിച്ചട്ടിയിലും വളർത്താൻ പറ്റുമെന്ന് തോന്നണത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇങ്ങനെ നമ്മളുടെയൊക്കെ വീട്ടിലിങ്ങനെ വേലിക്കരികിൽ ഇതിങ്ങനെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഇല പൊട്ടിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത് കേട്ടോ.
അപ്പോൾ കുറേ കാലം നമ്മൾ തുടർച്ചയായിട്ട് പുറത്തുനിന്നുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സൈഡ് ഇഫക്റ്റും ഒക്കെ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. അത് വെച്ചിട്ട് നമുക്കതിൻ്റെ വാട്ടിപ്പിഴിഞ്ഞ നീര് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചുമ വരുമ്പോൾ ഇങ്ങനെ കറ എന്നുള്ള ശബ്ദമൊക്കെ വരില്ലേ, ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ ചുമ കൂടിയിട്ട് അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഫമൊക്കെ ഇങ്ങനെ ഇളകി വരാൻ തുടങ്ങും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. താങ്ക്